അസ്സലാമലൈക്കും. അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഈസി മെത്തേഡിൽ ചിക്കൻ സമൂസ എങ്ങനെ ആക്കറേ ഞങ്ങൾ നോക്കാം. അപ്പോൾ ചിക്കൻ സമൂസ എല്ലാവർക്കും ഇഷ്ടമായിട്ട് തിന്നോങ്ങ് ആക്കോക്ക് തെല്ല് സൊറയ്ക്കറ്. അപ്പോൾ ഈ ഒരു സമൂസ അങ്ങനെയല്ല, ഞങ്ങൾ ആക്കോക്ക് ചുമ സൊറയില്ല. ಬೇಗ ഒരു സമൂസ ಬೇನುಂಟಾയെങ്കിൽ ഇങ്ങനെ ആക്കിയും കഴിത്ത് ഞാൻ എപ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ജാസ്തി ആക്കറ്. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്കും ഇവിടെ കാട്ടി തരണ്ടേ. അപ്പോൾ ഇത് 2 കപ്പ് മൈദ എടുത്തിട്ടാണ്. മൈദത്തേക്ക് ഫസ്റ്റ് ഞങ്ങൾ ಬೇನತ್ರ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ബീത്തി കൊടുക്കുക. ഓയിൽ ഇപ്പോൾ ഞാൻ ബീത്തിയത് സൺഫ്ലവർ ഓയിൽ ബീത്തിട്ട് ഫസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇത് അതിൽ പിന്നെ ഞങ്ങൾ ಇದಕ್ಕೆ ತಣ್ಣಿ ಬೀತಿಟ್ಟು ಕೊಲ್ಚೆಡ್ತಂಗೆ ಆಯ್ತು. അപ്പോൾ തണ്ണി ബീത്തുമ്പോൾ ഉറക്കമേ തണ്ണി ബീത്തണ്ട, തെല്ല് തണ്ണി ബീത്തിട്ട് ಚಂದ ഒന്ന് തെല്ല് ಗಟ್ಟಿಲಿ ಕೊಲ್ಚೆಡ್ಕೊಂಡು. ഞങ്ങൾ ഇപ്പോൾ ചപ്പാത്തി പിട്ടെല്ലാം കൊളക്കറല്ലേ അതുപോലെ മെത്തനാകുത്തീരാ. ചപ്പാത്തി പിട്ട് കാട്ടി തെല്ല് ഗട്ടി ആവണം ഇത്. അപ്പോൾ ഇങ്ങനെ കിടങ്ങ നല്ല ഒന്ന് കൊലിച്ചിട്ട് എടുക്കണം. ഇപ്പോൾ ഇതാ ഇതുപോലെ നല്ല കൊലിച്ചിട്ട് എടുത്തിട്ട് ചുമ മെത്തനാക്കണ്ട കൊൽക്കുമ്പോൾ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുക. ഇതൊരു സൈഡിൽ മൂടി വെക്കുക. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഗട്ടിയുണ്ട്, ചുമ മെത്തനായിട്ടില്ല. അപ്പം ഇതൊരു സൈഡിലേക്ക് ഇട്ട് മസാല ആക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ബീത്തി കൊടുക്കുക. ഇപ്പോൾ ഇത്ര ഓയിൽ മയ്യാവും. പിന്നെ നീരുള്ളി തില്ല് ഫ്രൈ ആയി വന്നാൽ പിന്നെ ಬೇನುಂಟಾയെങ്കിൽ ബീത്തിയും കഴിത്ത്. അപ്പോൾ നീരുള്ളി ഒരു 5 നീരുള്ളി എടുത്തിട്ട് ഇതുപോലെ ഈ ഒരു രീതിയിൽ കട്ടാക്കിയാൽ കഴിത്ത്. അപ്പോൾ നീരുള്ളി ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. അപ്പോൾ ಅದಕ್ಕೆ ಬೇನಾയ ഉപ്പും ഇതേ ടൈമിൽ ഇട്ടും കഴിത്ത്. അപ്പോൾ ಜಾಸ್ತಿ ഉപ്പിടണ്ട, ചിക്കനിಗೆ ഞങ്ങൾ ഉപ്പിട്ടിട്ട് ಬೇಪಾಟ್ರೆ. ಇದರೊಟ್ಟಿಗೆ ഞങ്ങൾ പച്ചമുളകും പിന്നെ ಬೇವಿച്ചുപ്പ് ഇടണം. പച്ചമുളക് തെല്ല് ಜಾಸ್ತಿ ഇട്ടും ಖಾರ ഇന്നെങ്കിൽ സമൂസനല്ല അവിടെ. അപ്പം നിങ്ങൾക്ക് അത് കാരത്തേക്ക് എത്ര വേണോ നോക്കിയിട്ട് ഇടൂ. ಬೇವಿച്ചുപ്പ് അതേപോലെ ഇങ്ങനെ പൊടിയായിട്ട് കട്ടാക്കി ഇടണം. പിന്നെ ഈരുള്ളി ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ചുമ്മാ ഫ്രൈ ആവണിട്ടില്ല, എല്ലാം ഒന്ന് നല്ല ബാടിയിട്ട് ಬಂದಂಗೆ ആയിട്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ബാടി വന്നിട്ടുണ്ട് ഈരുള്ളിയല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ಇದಕ್ಕೆ ഇഞ്ചി ಬೆಳ್ಳುಳ್ಳಿ പേസ്റ്റ് അപ്പോൾ ചെറിയ സ്പൂണിൽ ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തെങ്കിൽ ആಯ್ತು. 1.5 ടീസ്പൂൺ ಜಾಸ್ತಿ ಬೇಡ. ഇഞ്ചി ಬೆಳ್ಳುಳ್ಳಿ ഇട്ടിട്ട് ഒരു തെല്ല് നേരം ഞങ്ങൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കണം. ಅಂದರೆ ഒരു പച്ച മണ്ണല്ലേക്കരല്ലേ തെല്ല് നേരം. അതിൽ പിന്നെ തെല്ല് ശരിയാക്കി വെച്ചിട്ട് മസാലപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞളുടെ പൊടി, 1 ടീസ്പൂൺ കൊത്തമ്പരി പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ അത്ര കാശ്മീരി ചില്ലി പൗഡർ മുളക് പൊടി, പിന്നെ ഒരു 3/4 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1 ടീസ്പൂൺ ഗരം മസാല ഇത് ഇട്ടിട്ട് തെല്ല് നേരം ഒന്ന് അടിമേലാക്കിയിട്ട് ഞങ്ങൾ ಇದಕ್ಕೆ ചിക്കൻ ഇട്ട് കൊടുക്കുക. ಬೇಪಟ್ಟಿ വെച്ച ചിക്കന്. അപ്പോൾ മസാല ഞങ്ങൾ എത്ര മസാല വേണോ ಅದಕ್ಕೆ ಬೇನೆ എത്ര നീരുള്ളി ഇട്ടും കഴിത്ത്. ഞാനിപ്പോൾ തെല്ല് ജാസ്തിയെ മസാല ആക്കിയത്. അപ്പോൾ ചിക്കൻ ഇത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ഞാൻ ಬೇಪಟ್ಟಿ വെച്ചത്. ಬೇಪಟ್ಟಿ ആയാൽ പിന്നെ ഇതുപോലെ കയ്യിൽ ഒന്നിങ്ങനെ ചിക്കിയിട്ട് ഇട്ട് കൊടുത്തത്. മിക്സിയിൽ ഇട്ടിട്ട് ആക്കിയെങ്കിൽ ചുമ സണ്ണ ഇതവിടത്. അപ്പോൾ ജസ്റ്റ് തെല്ലിങ്ങനെ തിരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ആവും. അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിലാക്കിയിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ അതേ നല്ലേ. കയ്യിലിങ്ങനെ ചിക്കിയിട്ടിട്ടും കഴിത്ത്. അപ്പോൾ ഇങ്ങനെ ചിക്കി ഇട്ടാൽ പിന്നെ 2 കപ്പ് ചിക്കൻ ഉണ്ട് ഇതിൽ. അപ്പോൾ ചിക്കനും ഇട്ടിട്ട് നല്ല അടിമേലാക്കിയിട്ട് എടുക്കണം ഇത്. അപ്പോൾ ഉപ്പ് അതെല്ലാം ഒന്ന് ഈ ടൈമിൽ ഞങ്ങൾ മസാല എല്ലാം റെഡി ആയിട്ട് വരുമ്പോൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ആക്കിയിട്ട് ഉപ്പ് കുറടിണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ ടൈമിൽ ഇട്ടും കഴിത്ത്. അതിരൊട്ടിക്കുമ്പോൾ തെല്ല് കൊത്തമ്പരി സೊಪ್ಪೆಲ್ಲ തെല്ല് ಜಾಸ್ತಿ ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റി ആവും മസാലക്ക്. അപ്പോൾ കൊത്തമ്പരി സೊಪ್ಪು ഇട്ടിട്ട് ചെന്ത അടിമേലാക്കിയിട്ട് പിന്നെ ಇದಕ್ಕೆ തെല്ല് ഞങ്ങൾക്ക് ലിംബയുടെ തണ്ണി ബീത്തി കൊടുക്കണം. ചുമല്ല ഒരു ലിംബയുടെ ഒരു കാൽ ഭാഗ അത്ര മയാവും. അപ്പോൾ ഇതാ മസാല എല്ലാം നല്ല മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് ഇപ്പോൾ ഇതാ ഒരു കാൽ ഭാഗത്ത് എത്ര ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ എത്ര ചെറിയൊരു പുളിക്ക് വേണമായിട്ട്. അപ്പോൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഇടും. അതിൽ പിന്നെ ചെന്ത അടിമേലാക്കിയിട്ട് ഇത് ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് ഞങ്ങൾ ഒന്ന് മൂടി വയ്ക്കണം. ഈ ചിക്കനിക്ക് മസാല എല്ലാം പിടിക്കുക വേണമായിട്ട്. തീ ജോറാക്കിയിട്ട് വയ്ക്കണ്ട. അതിൽ പിന്നെ ഇതാ ഉപ്പസ് ഒന്നിങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് അടിമേലാക്കിയിട്ട് എടുത്തെങ്കിൽ ഞങ്ങളെ മസാല കൂടെ റെഡി ആയിട്ടിപ്പോൾ. അപ്പോൾ ഉപ്പെല്ലാം ഒന്ന് നോക്കൂ, കറക്റ്റാക്കി കൊടുക്കൂ ഈ ടൈമിലും. ഇതിലിപ്പോൾ ഞങ്ങൾക്ക് ഇത്ര മസാലയിൽ ഒരു 40-45 സമൂസ ആക്കിയിട്ട് എടുക്കുക. നല്ല ഫില്ലിംഗ് വെച്ചിട്ട് ഒരു 45 സമൂസ ആക്കിയിട്ട് എടുക്കുക. അപ്പം ഞങ്ങൾ ಬೇನೆത്ര സമൂസ ആക്കിയിട്ട് ബാക്കിയിടുന്നത് ഞങ്ങൾ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഫ്രീസറിൽ ബേക്കറിയെങ്കിൽ ഞങ്ങൾ ಬೇನಾയപ്പം എടുത്തിട്ട് സമൂസ ആക്കിയും കഴിത്ത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് സമൂസ ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഇതാ ഇങ്ങനെ പൂരിക്കെല്ലാം ഞങ്ങൾ ആക്കറല്ലേ ഉണ്ട് അതുപോലെ പൂരിയിടാണ്ട് തെല്ല് ചെറിയ ഉണ്ടാക്കിയും കഴിത്ത്. ഉണ്ടാക്കിയിട്ട് തെല്ല് മൈദ പൊടിയിട്ടിട്ട് ഇതുപോലെ തെലൂപ്പിൽ പരത്തിയിട്ട് എടുക്കണം. തിന്നായിട്ട് ചുമ ദപ്പാവണ്ട. ഞങ്ങൾ പിട്ട് കൊലക്കുമ്പോൾ തെല്ല് ഗട്ടിയിൽ കൊലക്കറിങ്ങ് ഞങ്ങൾ ഇപ്പം ഇങ്ങനെ പരത്തരല്ല. അങ്ങനെ പരത്തുമ്പോൾ നല്ല ചന്തായിട്ട് കിട്ടുക. അല്ലെങ്കിൽ തെലൂപ്പിലാക്കറിങ്ങ് ഞങ്ങൾ അതിങ്ങനെ ചന്താവില്ല അത്ര സമൂസ. പിന്നെ നല്ല ക്രിസ്പി ആവും. ഞങ്ങൾ ഇങ്ങനെ എത്ര ഗട്ടിയിലാക്കറ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. അപ്പോൾ തെലൂപ്പിൽ പരത്തിയിട്ട് എടുക്കണം ഞങ്ങൾ ഇങ്ങനെ. ഇതിപ്പോൾ 2 കപ്പ് മൈദപ്പൊടിയിൽ ഞങ്ങൾക്ക് ഒരു 30-35 സമൂസത്തെ ഉൽക 30 പിന്നെ ഒരു 35 അത്ര സമൂസ ആക്കിയിട്ട് എടുക്കണം ഞങ്ങൾക്ക്. ഇതിപ്പോൾ ഇതാ ഇങ്ങനെ തെലൂപ്പിൽ പരത്തിയിട്ട് എടുത്തേ ഇങ്ങനെ ആവണോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് കൊടുക്കുക. ഒരു പൂരിയുടെ 2 പീസാക്കി കട്ടാക്കിയും കഴിത്താൽ. അതിൽ പിന്നെ ഇതാ ഇങ്ങനെ മസാല വെച്ചിട്ട് ഞങ്ങൾക്ക് ഞാനിപ്പോൾ ഇവിടെ കാട്ടിയ പോലെ മടക്കിയിട്ട് എടുത്തേം കഴിത്ത്.
അപ്പോൾ സൈഡിക്ക് തണ്ണി എന്തും ആക്കണമെന്നില്ല, ഞങ്ങൾ അത് ഇങ്ങനെ പച്ചപ്പിട്ടല്ലേ അപ്പോൾ അവിടേക്ക് അത് പത്തി പിടിക്കരുത്. ഇങ്ങനെ നല്ല പ്രസ് ആക്കിയിട്ട് കൊടുക്കണം. ഗ്യാപ്പ് എന്തൊക്കെയോ തീരെ ഗ്യാപ്പ് എന്തെങ്കിലും ഉൾഗ എണ്ണ പോണ്ടോ ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ നല്ല പ്രസ് ആക്കിയിട്ട് കൊടുത്തേം കയത്ത് അവിടേക്ക് അത് നല്ല പത്തിട്ട് പിടിക്കരുത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ആ സൈഡ് ഞങ്ങൾക്ക് ഒരു കത്തി ചാക്ക് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്തും കയറ്റും. അത് ഒരേപോലെ ബറുകുബേനായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കറക്റ്റ് ആ ഷേപ്പ് കിട്ടുകയായിട്ട് ആ സൈഡ് കട്ടാക്കി എടുത്തും കയറ്റും. കട്ടാക്കിയ സൈഡ് ഞങ്ങൾക്ക് പിന്നെ പിട്ട് കൂട്ടിയിട്ട് ഊരിയാക്കി ഇതാക്കിയും കയറ്റും, സമൂസ ആക്കിയും കയറ്റും. ഇപ്പോൾ ഇതാ ഇങ്ങനെ നല്ല കറക്റ്റ് ആ ഒരു സമൂസത്ത് ശരിക്കുള്ള ആ ഒരു ഷേപ്പിൽ വന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ ഞങ്ങൾക്ക് ബാക്കിയെല്ലാം ഇങ്ങനെ മാക്കിയിട്ട് എടുത്തും കയറ്റ് ഒപ്പസ് ഒന്ന് കാട്ടുറേ. ഇങ്ങനെ ഞങ്ങൾ സമൂസ ആക്കിയിട്ട് ബേക്കുമ്പോൾ ഒരു പ്ലേറ്റിക്ക് ഞങ്ങൾ ബേക്കറാൻ കണ്ടി ഇങ്ങനെ ഓയിൽ തോത്തിയല്ലോ ഫസ്റ്റിಗೆ. ഞാനിപ്പോൾ ഓയിൽ തോത്തിര അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ അത് അവിടേക്ക് പത്തി പിടിക്കും. ഞങ്ങൾ ഓയിൽ തോത്തിയിട്ട് ബേക്കും, അല്ലെങ്കിൽ പേപ്പറിൽ അങ്ങനെ അതിൽ വെച്ചെങ്കും ആവും. ഇപ്പോൾ പേപ്പർ തെല്ല് മൈദപ്പൊടി വിരിക്കിയിട്ട് അതിൽ ബേക്കറെങ്കും ആവും. അതിൽ പിന്നെ അതാ ഇങ്ങനെ ബാക്കിയുള്ള പിട്ട് അതിക്ക് കുഴച്ചിട്ട് എടുത്തും കയറ്റ്. അപ്പോൾ ഇതുപോലെ ആക്കുമ്പോൾ ഞങ്ങൾ കറക്റ്റ് സമൂസത്തെ ഷീറ്റാക്കിയിട്ട് ഞങ്ങൾ സമൂസ ആക്കറല്ലേ, അതേപോലെ ആ ഒരു ഷേപ്പിൽ ഞങ്ങൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടും. അപ്പോൾ സമൂസത്തെ ഷീറ്റാക്കിയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിക്ക് മുന്നാൽ ഇട്ടാണ്. ആ സമൂസത്തെ വീഡിയോ വേണിട്ടെങ്കിൽ ലിങ്ക് വേണിട്ടെങ്കിൽ കീഴിൽ കൊടുക്കുறேன் ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ നോക്കറോ. ഇപ്പോൾ ഇതാ എല്ലാ സമൂസ ആക്കിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ബേക്കുമ്പോൾ ഓയിൽ തോത്തിയിട്ട് ബേക്കുമ്പോൾ ഇത് പത്തി പിടിக்கிறെന്തോ ഇല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ വെച്ചും കയറ്റ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക ഇത്. അപ്പോൾ ഇവിടെ ഓയിൽ ചൂടാവുക വെച്ചിട്ട് ചൂടായ ഓയിൽ കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഫ്രൈ ആക്കിയിട്ട് എടുത്തേം കയറ്റ്. ചുമ്മാ ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഞങ്ങൾ ഫ്രൈ ആക്കുമ്പോൾ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ആക്കിയും കയറ്റ്. ഞങ്ങൾ ഇപ്പോൾ ഇത് തെലുപ്പിൽ പരത്തിട്ട് എടുക്കറല്ലേ, അപ്പോൾ അത് ಬೇಗ കറിയോ. അപ്പോൾ മീഡിയം തീയിൽ വെച്ചിട്ട് ಬೇಗ ഫ്രൈ ആവും. സമൂസ ഫ്രൈ ആക്കുക സുലാഭായിട്ട് ഞങ്ങൾ ಬೇಗ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. എത്ര സമൂസ ഉണ്ടെങ്കിൽ ಬೇಗ ഫ്രൈ ആയിട്ട് ആക്കിയിട്ട സമൂസ. അപ്പോൾ അത് നല്ല തെലുപ്പിൽ പരത്തിട്ട് കൊണ്ടിട്ട് ಬೇಗ ഫ്രൈ ആവിടും. നല്ലൊരു ഗോൾഡൻ കളറായെങ്കിൽ എടുത്തേം കയറ്റ്. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒരു കളറായെങ്കിൽ എടുത്തും കയറ്റ്. ചുമ്മ കരിപ്പട്ടുണ്ട് ഞങ്ങൾ ഇപ്പോൾ ഇത് എടുത്ത് വെച്ചാൽ പിന്നെ ഒന്ന് തെല്ല് ബ്രൗൺ കളർ ആവിടും. തെല്ല് നേരെ കലിയുമ്പോൾ പിന്നെ ഒരു തെല്ല് ബ്രൗൺ കളർ ആവിടും. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ എടുത്തും കയറ്റ്. ഇനിയിപ്പോൾ ബാക്കി അങ്ങനെയുമേ എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തും കയറ്റ്. ഇപ്പം നിങ്ങൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സമൂസ ഇവിടെ റെഡി ആയിട്ട് ഈസി ആയിട്ട് ഞങ്ങൾക്ക് ആക്കിയെടുക്കും. നിങ്ങൾ ഇപ്പം നോക്കിയാറില്ല എത്ര സുലഭത്തിലാക്കിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ സ്വീറ്റ് ആക്കണോ സമൂസ അത് ജണ്ട് ബെട്ട് കായ്ക്കണോ അങ്ങനെയല്ല അയക്കറ്. ഇതിപ്പോൾ അങ്ങനെയല്ല, നല്ല ക്രിസ്പി ആവിടും. നിങ്ങൾ ചൂട് തിന്നോക്ക് നല്ല ടേസ്റ്റി ആവിടും. ഇതിലെ മസാല അങ്ങനെമേ നന്ന് കട്ടാക്കിയിട്ട് കട്ടരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല ആയിട്ടിക്കറ്. ഒരു അര ഗಂಟೆ ഒരു ഗಂಟೆല്ലാം ഞങ്ങൾ ഇങ്ങനെ സമൂസ ബേക്കുമ്പോൾ തെൽ മെത്തനാവിടും. മെത്തനായെങ്കിൽ തിന്നോക്ക് നല്ല ടേസ്റ്റി ആവിടും. ഞങ്ങൾ സുലഭത്തിലാക്കിയിട്ട് എടുക്കറല്ലേ ಬೇಗ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സമൂസ ആയിട്ടിക്കറ്. ഞങ്ങൾ ಬೇಗ ഒരു സമൂസ ಬೇನುಂಟಾയെങ്കിൽ ഇതുപോലെ ആക്കിയും കയറ്റ്. ഞാൻ ജാസ്തി ഇതേപോലെ ആക്കറേ. ഞാൻ നോമ്പിലെല്ലാം നോമ്പ് തുറക്കുമ്പോൾ അർജൻറ്റ് സൊരല്ലേക്കുമ്പോൾ ഇത് സുലഭാവിടും. ഞാൻ എപ്പോൾ ഇങ്ങനെമേ ജാസ്തി ആക്കറ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരം പേരിക്കടെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ആക്കൂ, കമൻറ്റ് ആക്കൂ. അതുപോലെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സുകളെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കിയിട്ട് കൊടുക്കൂ. ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ആക്കും മറക്കണ്ട. ഇൻഷാ അല്ലാഹ് ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.